അസ്സലാമലൈക്കും വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പം കണ്ട് നിങ്ങൾ തമ്മിലേയും കണ്ട പോലെ തന്നെ ഞങ്ങൾ റംബൂട്ടാൻ്റെ തോട്ടത്തിലേക്കാണ് പോകുന്നത്. അപ്പം ആഷിൻ്റെ താൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം അവരുടെ ഹസ്ബൻഡ് അനിയൻ്റെ തോട്ടം കേട്ടോ, അടിപൊളി തോട്ടമാണ്. സത്യം പറഞ്ഞാൽ ഈ പുല്ല് എന്തിനാണ് ഞാൻ സ്ലോ മോലെടുത്തതെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. പിന്നെ ഞാൻ കണ്ടപ്പോൾ എടുത്ത് ആഡാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നിടത്തുനിന്ന് കുറച്ച് നടന്നു പോകാനുള്ളൂ. ഇതാണ് തോട്ടത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ആണിത്. ഈ ചുവന്ന നെറ്റിട്ട് അതിൻ്റെ ഉള്ളിൽ നിറയെ റംബൂട്ടാനാണ്, ഇഷ്ടം പോലെ ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് റംബൂട്ടാനുണ്ട്. കാരണം ഇതിപ്പോൾ കുറവാണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. കുറേ ഇതിൽ നിന്ന് പറിച്ചു കൊണ്ടുപോയിട്ടുണ്ടല്ലോ. ഇവരിതൊന്നും സെയിലാക്കത്തില്ല, ഇവരിങ്ങനെ അടുത്തടുത്തുള്ള വീട്ടിലൊക്കെ എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ അത്രയും ടേസ്റ്റുമാണ്. 2 കളറിലാണ് വരുന്നത്, ഒന്ന് റെഡിലും ഒന്നൊരു യെല്ലോ ഷെയ്ഡുമാണ് കേട്ടോ. റെഡ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ക്വാണ്ടിറ്റി ഉണ്ട്, പക്ഷേ ടേസ്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ യെല്ലോ ആണ് കുറച്ചും കൂടി അടിപൊളി. നമ്മൾ ആ മരത്തിൻ്റെ ഉള്ളിലിരുന്ന ഭയങ്കര തണൽ, ഒരു വേറെ തന്നെ ഒരു ഫീലാണ്. നമ്മളെല്ലാം നോക്കി കഴിഞ്ഞാൽ ഒരു കണ്ടൽക്കാടൊക്കെ ഇല്ലേ, അതുപോലെ ആയിട്ട് ഈ മരം വരുന്നത്. നമ്മൾ ഒരു തൊപ്പിക്കുട പോലെയൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇരിക്കാൻ ഭയങ്കര രസമാണ്. പിന്നെ ഇങ്ങനെ പറിച്ചിട്ട് ഫ്രഷ് കഴിക്കുക, ഓഫ്, അതൊരു വേറെ ഫീല് തന്നെയാണ്. അതിപ്പോൾ നമ്മളെ മാങ്ങയായാലും പേരയ്ക്കായാലും ഒക്കെ അങ്ങനെ തന്നെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം മരത്തിൽ നിന്ന് പറിച്ചിട്ട് കഴിക്കുക. ഞാനിങ്ങനെ ആർത്തി മൂത്ത് കഴിക്കുകയാണ്, കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണ് റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ, അങ്ങനെ സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ മതിയാവോളം ഞാൻ ഒരുപാട് വാരി വലിച്ച് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞു കുളം ഉണ്ട്, അതിൽ ഇത്തിരി മീനെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇതിനും തൻ്റെ മോനും കൂടി അവിടെ നോക്കി നിൽക്കുക. പിന്നെ ഇവർ എപ്പോഴും വന്ന് പറിക്കാത്തതുകൊണ്ട് തന്നെ കുറേ താഴെ വീണിട്ട് ചീത്തയായിട്ടുണ്ട്. അപ്പോൾ അവളെ എനിക്ക് ഓരോന്ന് പറിച്ചു തരാണ്. ഇത്താൻ്റെ മോളാണ്. അപ്പോൾ അവളെ എനിക്ക് ഇഷ്ടം പോലെ പറിച്ചു തരുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് കഴിച്ചു, എന്ന് വെച്ചാൽ അത്രയും കഴിച്ചു. ഇത് പിന്നെ ലിച്ചി പോലത്തെ ഒരു ഫ്രൂട്ടാണ്. എനിക്കിതിൻ്റെ പേര് അവൾ പറഞ്ഞിരുന്നു, ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല. ഇതും അടിപൊളിയാണെന്നാണ് അവൾ പറഞ്ഞത്, പക്ഷേ ഞാൻ പറിച്ചൊക്കെ പച്ചയായിരുന്നു, അതായി വരുന്നേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ മൾബറിയാണ്. അതുപോലെ തന്നെ മിൽക്ക് ഫ്രൂട്ട് ഉണ്ട്, മിറാക്കിൾ ഫ്രൂട്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി അവർ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ ആയി വരുന്നേ ഉള്ളൂ, അതിൻ്റെ സീസൺ ടൈം അല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ മരമൊക്കെ കണ്ടു. ചിലയിൽ പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട് കേട്ടോ, പക്ഷേ സെറ്റ് ആവാൻ ടൈം എടുക്കുന്നതാണ്. നമ്മുടെ ഓരോ കാലാവസ്ഥക്കനുസരിച്ചാണല്ലോ ഫ്രൂട്ടിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു അത്ര തന്നെ. അപ്പോൾ ഇത് അമ്പഴങ്ങാണ്. എളുന്തപ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപ്പിലിടുന്ന കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതാണ് പറയുക. നിങ്ങൾ കാണുന്നവരെ എന്താ പറയുക ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പോയിട്ടില്ല, കാരണം അത്രയും ഞാൻ പറിച്ചിട്ട് കഴിച്ചു. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ വന്ന് നോക്കിയപ്പം റംബൂട്ടാൻ മാത്രമുള്ളായിരുന്നു കേട്ടോ. ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായി വരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.